ഇത് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്കും ഒരു ക്ലിക്ക് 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 എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യുക. ബാറ്ററിയുടെ ഇതിൻ്റെ അകത്ത് ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു പൗഡർ പോലെ ക്ലോട്ടിങ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് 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 എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ആക്ച്വലി നോർമലി വരുന്നത്. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും വെള്ളമല്ല, ഇതിൻ്റെ അകത്ത് ഞാനത് ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ, നോർമൽ നമ്മുടെ ബേക്കിംഗ് പൗഡർ, അത് ജസ്റ്റ് ഒരു സ്പൂണിടുക. എന്നിട്ട് കുറച്ച് വെള്ളവും അതിൻ്റെ അകത്ത് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ആ പൗഡർ ഇവിടെ ക്ലോട്ട് ചെയ്ത് നല്ലോണം കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പതഞ്ഞ് പോകും. അഴുക്കുകളുള്ളത് മൊത്തം അങ്ങോട്ട് പതഞ്ഞ് അങ്ങോട്ട് പുറത്തോട്ട് പോകും. അഴുക്കുള്ളത് കണ്ടില്ലേ, ഒരു കളർ വേറെ വന്നത്. അപ്പോൾ അതങ്ങനെയാണ് പോകും. അതിന് ശേഷം കാറ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. പിന്നീട് ഈ ക്ലിക്ക് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ബാറ്ററിയുടെ കോണ്ടാക്റ്റിൻ്റെ ആണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആർക്കെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഇതുപോലെ ഇഷ്യൂസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്വേഷിച്ച് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതും ആയിട്ട് വെള്ളം മൊത്തം കമത്തി ഒഴിക്കരുത്. ഇത് പോസിറ്റീവ് നെഗറ്റീവുമാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസും ഉണ്ട്. വെള്ളം ഈ സാധനം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിക്കുക. ഇവിടെ മാത്രം വീണ രീതിയിൽ ഒഴിക്കുക. പിന്നെ ഒഴിക്കുന്ന പോലെ ചെറുതായിട്ട് ഒഴിച്ച് അത് കളയുക. ആ കോട്ടിങ് വന്നേക്കണ കളയുക. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മെക്കാനിക്കിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളും പൈസ കൊടുത്ത് കൂടുതൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതുണ്ടല്ലേ, ഇതുപോലെ ക്ലീനാക്കി കളയാം. കുറച്ച് പതുക്കെ അത് കളയാം. ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും സംഭവം. നേരത്തെ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്കും ഇടയ്ക്കൊരു സ്റ്റാർട്ടാവത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ടിക് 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 എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾക്കും സ്റ്റാർട്ടാക്കുമ്പോഴേക്കും. ഇതാണ് കാര്യം. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ടാക്കി കാണിച്ചില്ല. നേരത്തെ സ്റ്റാർട്ടിങ്ങിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റാർട്ടാക്കാവുന്നകത്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായി.